അപ്പോൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യത്തെ ഗൗരവമായി മനസ്സിലാക്കാം. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം യജമാനൻ മാത്രമാണ് അവൻ്റെ ലക്ഷ്യം, വേറൊന്നും അവൻ്റെ ലക്ഷ്യമല്ല. അവൻ തുടക്കക്കാരനാകുമ്പോൾ മാത്രമാണ് സ്വർഗം അവന് ലക്ഷ്യമാവുക. അവൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർഗവും അവന് ലക്ഷ്യമല്ല. എന്തുകൊണ്ട്? സ്വർഗത്തെക്കാൾ വലിയവനാണല്ലോ അവൻ. അവൻ സ്വർഗത്തെക്കാൾ ഉന്നതനാണ്. എന്തുകൊണ്ട്? അവൻ മുഅ്മിനാണ്. മുഅ്മിൻ എന്നാൽ അർശിനേക്കാളും ഉന്നതനാണ്. പിന്നെന്താ? അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു മുഅ്മിനെ ഒരാൾ ഭയപ്പെടുത്തുന്നത് കാബ പൊളിക്കുന്നതിനേക്കാൾ അപകടമാണെന്ന് മുഹമ്മദ് മുസ്തഫ പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്ഥാനം എത്രയാണ്? കാബ പൊളിക്കുന്നതും ഒരു മുഅ്മിനെ ഒരാൾ അകാരണമായി ഭയപ്പെടുത്തുക നോക്കിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കോപമുണ്ടാവുക ഒരു മുഅ്മിനെ ഭയപ്പെടുത്തുന്നതിലാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി എന്തെങ്കിലും കേൾക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും കേൾക്കുന്നുണ്ട്. അതല്ലേ മുഅ്മിൻ? സ്വർഗം മഹത്തരമാകുന്ന രണ്ടടിസ്ഥാനത്തിലാണ്. ഒന്നത് റബ്ബിൻ്റെ അത്വാ ആണ്, റബ്ബിൻ്റെ സമ്മാനമാണ്. ആ നിലക്കത് ഉന്നതമാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിലേക്കുള്ള ഏറ്റവും വലിയ സമ്മാനമല്ലേ നീ? ഒന്ന്, ആഭരണ പെട്ടിക്കുള്ള വില 800 രൂപ്യ, 1000 രൂപ്യ, 1200 രൂപ്യ, 1500 രൂപ്യ. ആഭരണത്തിനോ? ആഭരണത്തിന് വില 10 ലക്ഷം രൂപ്യ, 20 ലക്ഷം രൂപ്യ, 30 ലക്ഷം രൂപ്യ. ആഭരണ പെട്ടിയുടെ മഹത്വം ആഭരണം അതിൽ അടങ്ങുക എന്നതാണ്. ആഭരണത്തിന് വേറെ പെട്ടി കണ്ടുപിടിച്ചാൽ ഇത് വെറ്റിലൊക്കെ ഉപയോഗിക്കും വല്യമ്മ. അപ്പം ഇനി എന്ത് വല്യള്? സ്വർഗം നമുക്കൊരു വലിയതായി തോന്നുന്നത് സ്വർഗം എന്നത് അള്ളാഹു വല്ലാത്തൊരു സംഗതിയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, ഞാനും സൃഷ്ടിയാണ്. ഞാനും സ്വർഗം നോക്കിയാൽ ഉന്നതൻ ഞാനാണ്. ഞാനാണെങ്കിൽ അഷ്റഫുൽ ഖൽക്ക് സ്വർഗമല്ല, അഷ്റഫുൽ ഖൽക്ക് മനുഷ്യൻ്റെ നേതാവായ, സൃഷ്ടികളുടെ നേതാവായ മുഹമ്മദ് മുസ്തഫയാണ്. നേരെ ആലോചിച്ചു നോക്കും. അതാണ് അതിൻ്റെ മാത്രം. സ്കൂളിലേക്ക് പോകാൻ ആദ്യത്തെ ദിവസം കുട്ടി തയ്യാറായത് പുതിയ കൊട, പുതിയ പെട്ടി, പുതിയതെല്ലാം വാങ്ങി കൊടുത്തു എന്നതുകൊണ്ട്. അതിൻ്റെ ഒരു പ്രൗഢമായ അലങ്കാരത്തിലും അതിൻ്റെ മഹത്തായ ഒരു ഒരു അതിൻ്റെ ഒരു ആഗ്രഹത്തിലും ആണ് കുട്ടി ഒന്നാം ദിവസം സ്കൂൾ പോകുന്നത്. രണ്ടാം ദിവസം പുതിയ പെട്ടി വാങ്ങി കൊടുക്കുമോ? സ്കൂളിൻ്റെ മദ്രസയുടെയൊക്കെ തുടക്ക ദിവസങ്ങളിൽ ഷവ്വാൽ മാസത്തിൽ 6 കഴിഞ്ഞ് മദ്രസ തുറക്കുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ തേങ്ങാപ്പൂള്, എന്താ പറയുക, ബിസ്ക്കറ്റ് എന്നതൊക്കെ പുതിയ പുതിയ കുട്ടികളെ ചേർക്കാൻ വരുന്നവർ കൊണ്ടുവരും. അപ്പോൾ ആ ദിവസങ്ങളിൽ കുട്ടികൾക്ക് മദ്രസ പോകുന്നവർ ആവേശമായിരിക്കും. എന്തുകൊണ്ട്? മദ്രസിന് ഇഷ്ടം പോലെ തേങ്ങാപ്പൂളും എന്താ പറയുക ബിസ്ക്കറ്റും കിട്ടും. ബലൂണുണ്ടോ? പൊട്ടിക്കാത്ത ബലൂൺ ഓരോരുത്തർക്ക് എടുക്കാം, അല്ലെങ്കിൽ സ്വയം പൊട്ടിക്കാം. അതിൻ്റെ കൗട് കാണാം, അത് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും തേങ്ങാപ്പൂളും ബിസ്ക്കറ്റുണ്ട് മദ്രസയിൽ, അതിനെ ആകർഷിക്കാനാണ്. മദ്രസയിൽ നീ പഠിക്കാൻ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, കമനീയമായി അലങ്കരിച്ചത്. സ്വർഗത്തെ പറഞ്ഞ് നിന്നെ പ്രേരിപ്പിച്ചത് നീ തുടക്കക്കാരനായതുകൊണ്ടാണ്, നീ ആവറേജിൻ്റെ താഴെ ആയതുകൊണ്ടാണ്. അന്തല്ലോ, അന്തണ്ടായാൽ പിന്നെ വേറെ റേഞ്ച അങ്ങനല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ചെറിയ കുട്ടിയോട് വീട്ടിലെ അത്യാവശ്യ സാധനം ഇക്കാക്ക ഇല്ല, ബാപ്പയില്ല, ആരുമില്ല പേടി പോകാൻ, ഉമ്മാക്കങ്ങനെ പീടിയൊക്കെ ഇറങ്ങി പരിചയവും ഇല്ല. അപ്പോൾ ചെറിയ കുട്ടിയെ വിളിച്ച് ഉമ്മ പറഞ്ഞു, ഞാൻ ഈ എന്താ ഉപ്പില്ലടോ പരിയിൽ, മോനെ ഉപ്പില്ലല്ലോ, ഈ പോയി കുറച്ച് ഉപ്പുണ്ട്, ഇവിടെ പോയി ഉപ്പുണ്ട്. അപ്പോൾ മടിച്ചു, സ്വാഭാവികമായി കുട്ടികൾ മടിക്കുമല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു, എന്ത് ഞാൻ മിഠായിക്ക് 5 രൂപ്യരാ, 10 രൂപ്യ എന്നെ മഞ്ചി വാങ്ങിക്കോ, കിറ്റ്കാറ്റ് വാങ്ങിക്കോ, 10 രൂപ്യ തരാം. അത് അവനെ ആകർഷിക്കാൻ അതാണ് നല്ലത് എന്നതുകൊണ്ട്. ഇതേ കുട്ടി വലിയതായി, അവന് 10-20 വയസ്സായി, അവൻ എന്തോ ജോലിയും കഴിഞ്ഞ് മടങ്ങി വീട്ടിലെത്തിയപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പിട്ടിട്ടില്ല, ഉപ്പില്ല അവരില്ല. ഇതേ ഉമ്മ അവനോട് പറഞ്ഞു, ഉപ്പ് വാങ്ങിക്കൊണ്ടിരുന്നു. അപ്പം വെയ്യമ്മ, എനിക്ക് വെയ്യ. അപ്പം ഉമ്മ പറയോ, ഞാൻ 10 രൂപ്യ കിറ്റ്കാറ്റ് വാങ്ങിക്കോന്ന് പറയും, കിളിഞ്ഞ ഉമ്മ പറയും. അല്ലെങ്കിൽ പറയും, ഇവനൊരു കിളിഞ്ഞവനാണെങ്കിലും പറയും. നമ്മളെ നാട്ടിൽ 14 അണ എന്ന് പറയും, 1 രൂപ്യക്ക് 16 അണ വേണം. ചില ആളുകൾക്ക് ചെറിയ പിരി കമ്മി ഉണ്ടാവും, അവർക്ക് 14 അണ എന്ന് പറയും. ഈ 14 അണനോട് വേണമെങ്കിൽ പറയും കിറ്റ്കാറ്റ് വാങ്ങിക്കോ,
അത് 25-35 വയസ്സായാലും അത് വേറെ റേഞ്ചാണ്. രോഗം വന്നപ്പോൾ ഇതേപോലത്തെ ഒരുത്തൻ രോഗം വന്നപ്പോൾ ആശുപത്രിക്ക് പോകാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ പറഞ്ഞു ഇറച്ചി മൊറാട്ടി വാങ്ങിത്തരാം എന്നായിക്കോട്ടെ. അപ്പോൾ ഇറച്ചി മൊറാട്ടിക്ക് വാങ്ങിത്തരാം എന്നതിനെ ആശുപത്രി പോയി പോകാൻ അവനെന്നെ സോക്കെട്. പക്ഷെ ആശുപത്രിക്ക് വരില്ല. അപ്പോൾ പറഞ്ഞു നാളെ നമ്മൾ ആശുപത്രി പോയാൽ ഇറച്ചി മൊറാട്ടി നിന്നാണ് കുറുമല്ലേ, ഇറച്ചി മൊറാട്ടി വാങ്ങിത്തരാം. ആയിക്കോട്ടെ. അവൻ ആശുപത്രി പോയി. എന്തിന്? ഇറച്ചി മൊറാട്ടി കിട്ടാൻ വേണ്ടി. അത് 14 ആണ്, 16 ആണല്ല. മനസ്സിലുണ്ട് പറഞ്ഞത്, റേഞ്ചിൻ്റെ താഴെയുള്ള വർത്താനാണത്. ഒല മക്സൂദുഹും ജന്നാത്തു ആദിനി. ഒരു റേഞ്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സ്വർഗവും അവർക്ക് ലക്ഷ്യമാവില്ല. ആര് മാത്രം? അല്ലാഹു. അവിടേക്ക് നമ്മൾ എത്തണം. നമ്മൾ ഇന്നും 1-ാം ക്ലാസ് പഠിച്ചാൽ മതിയോ? ഇന്നും 1-ാം ക്ലാസ് പഠിച്ചാൽ മതിയോ? ഇപ്പോൾ സ്വർഗത്തിൽ കയറി, എല്ലാ വിഭവങ്ങളും നമുക്ക് കിട്ടി, എന്നിട്ടോ? സ്വർഗം കയറി, വിഭവങ്ങളും കിട്ടി, എന്നിട്ടോ? എല്ലാം കിട്ടി. അപ്പോൾ അല്ലാഹു ഒളിവാവും. അപ്പോൾ സ്വർഗത്തിലെ സകല ന്യാമത്തോടും അവർ മറന്നു പോകും. റബ്ബിലേക്ക് നോക്കുമ്പോൾ എല്ലാം മറന്നു, എല്ലാം മറന്നു. മുസ്തഫ നബി സ്വർഗത്തിൽ അവരെ കയറിക്കഴിഞ്ഞതിന് ശേഷം അപ്പോൾ മറ നീക്കപ്പെടും. അപ്പോൾ ഇന്നക്കും റബ്ബക്കും കമറ ലൈലത്തുൽ ബദർ, പൂർണ്ണചന്ദ്രന്റെ രാത്രിയിൽ പൂർണ്ണചന്ദ്രനെ കാണും പോലെ റബ്ബിനെ കാണും. അപ്പോൾ അടിമകൾ സ്വർഗത്തിലുള്ള സകല ന്യാമത്തുകളും മറന്നു. അവർക്ക് ഓർമ്മയുണ്ടാവില്ല, അത് എടുക്കണമെന്ന് ഓർമ്മയുണ്ടാവില്ല. അതങ്ങനെ തന്നെയല്ലേ? ഉമ്മാനോട് അങ്ങോട്ടും ഇങ്ങോട്ട് യുദ്ധം ചെയ്ത് ഉമ്മാനെ യുദ്ധം ചെയ്ത് വളരെ അവരും വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാനോട് യുദ്ധം ചെയ്ത് നെയ്ച്ചോറുണ്ടാക്കിച്ചു. നെയ്ച്ചോറ് ഉമ്മ വിളമ്പി, നെയ്ച്ചോറും കോഴിയിറച്ചി ഇങ്ങനെ ഇട്ട് അത് തിന്നാന് വേണ്ടി ഇങ്ങനെ ഒരുങ്ങാ പാത്രത്തിലിട്ട് ചൂട്, ആ ചൂടിലേക്ക് ഇങ്ങനെ കയ്യൊന്ന് ഒരു സെക്കൻഡ് ആ ചൂട് നാറിക്കോട്ടെ ഫാനിട്ട്. അപ്പോൾ പുറത്തുനിന്ന് വണ്ടി ഓണടിച്ച് ആരോ ഒന്ന് പുറത്തേക്ക് ചാടി. അപ്പോൾ ആ ചാടിയാൾ പറഞ്ഞു, ഏ ഉപ്പച്ചി വന്നു. ഉപ്പച്ചി 4 വല മുമ്പ് ദുബായ് പോയതാ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ആരെയും അറിയിക്കാതെ വാപ്പ തിരിച്ചു വന്നതാ. അപ്പം ഫെൻസ മറന്നു. എന്ത്? പിന്നെന്തോറ്? പിന്നെന്തോറ്? ബാപ്പ വന്നാൽ പിന്നെ അടിപൊളിയല്ലേ? പിന്നെ അപ്പനെ ഓർന്നു. അപ്പൻ ബാപ്പ വരുന്നോ വരെ അതൊക്കെ ചെയ്തിട്ടെ ഞാൻ കേട്ടിരുന്നാണ്. അങ്ങനെ ഉണ്ടാവും. 14 ആണ്, അതും 14 ആണ്. ഈ 2 എണ്ണം കുറവോ? അടിമയുടെ ഏറ്റവും വലിയ മാറ്റം ഉടമയാണ്. അങ്ങനെയാണ് മൈക്കലാഞ്ചലോവിൻ്റെ ശില്പത്തിന് ഏതെങ്കിലും ഒരു കാലത്ത് ബുദ്ധി കിട്ടിയാൽ മൈക്കലാഞ്ചലോവിൻ്റെ ശില്പത്തിന് ഏറ്റവും വലിയ സന്തോഷം തൻ്റെ ശില്പിയെ കാണുക എന്നതായിരിക്കും. ബുദ്ധിയുണ്ടെങ്കിൽ വിൻസെന്റ് വാൻ ഗോഗിൻ്റെ എണ്ണ ഛായാചിത്രങ്ങൾക്ക് ലോകം കണ്ട ഏറ്റവും വലിയ പെയിൻറ്റർ വിൻസെന്റ് വാൻ ഗോഗ്. 100 വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിൽ ജനിച്ചു മരിച്ചുപോയി. വലിയ പ്രശസ്തനായ ചിത്രകാരനാണ്. അദ്ദേഹത്തിനെ പോലത്തെ ചിത്രകാരൻ പിന്നെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അനുമാനം. ബാങ്കോക്കിൻ്റെ ചിത്രങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിയുണ്ടായാൽ ആ ചിത്രത്തിന് ആഗ്രഹം ചിത്രകാരനെ കാണലായിരിക്കും. യേശുദാസിൻ്റെ പാട്ടിന് ഏതെങ്കിലും ആ പാട്ടിൻ്റെ ശബ്ദവീചികൾക്ക് എന്തെങ്കിലും ബുദ്ധി ഉണ്ടായാൽ യേശുദാസിനൊന്ന് കണ്ണ് കാണാനായിരിക്കും ആഗ്രഹം. ഒരടിമക്ക് പൂർണ്ണ ബുദ്ധി ഉണ്ടായാൽ ഉടമയെ കാണൽ മാത്രമായിരിക്കും ആഗ്രഹം. അതുവരെ അവൻ റേഞ്ചിൻ്റെ താഴെ. ഈ അവസ്ഥയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ എന്തിലും റബ്ബിനെ കാണണം. നമ്മൾ നമ്മുടെ എന്തിലും റബ്ബ് ലക്ഷ്യമാക്കണം. നമ്മുടെ കാര്യം നടക്കൽ നമ്മുടെ പ്രശ്നമല്ല, കാര്യം നടക്കണം. ഇനി നടന്നില്ലെങ്കിലും പ്രശ്നമല്ല, നടത്തേണ്ടത് ഞാനല്ല. എല്ലാ ബുദ്ധികളുടെയും സ്രഷ്ടാവായ റബ്ബാണ്. അവൻ ചിലപ്പോൾ നടത്തും, നടത്തില്ല, അവന് അതിൻ്റെതായ ഹിക്മത്തുണ്ടാവും, അതായിരിക്കും ക്ലിയർ.
അതായിരിക്കും അതിൻ്റെ ക്ലിയർ, അതായിരിക്കും അത് കൃത്യമായിരിക്കും. ഞാനായി ഉദ്ദേശിച്ചാൽ നോക്കൂ നിങ്ങൾ, ഞാൻ കമ്മി വരും, അതിന് കമ്മി വരും. മാവിൽ നിന്ന് പഴുത്ത് പഴുത്ത് വന്നു എങ്കിൽ അതിന് അതിൻ്റെതായ വിലയുണ്ട്. അതേ സമയത്ത് പഴുക്കണേന് മുമ്പ് തന്നെ നമ്മൾ എടുത്തു, കാർബൺ കയറ്റിച്ചു, എന്നിട്ട് പഴുപ്പിച്ചു, അത് ആരോഗ്യത്തിന് കേടാണ്. അത് പഴുത്തന്നെ വരണം. അങ്ങനെ തന്നെയല്ലേ ഇന്ന് നമ്മൾ കൊണ്ടുവരുന്ന, നമ്മൾ കഴിക്കുന്ന മാങ്ങകളെ പറ്റി എന്താ നമ്മളെ പ്രശ്നം? അത് ആരോഗ്യത്തിന് കേടാണ്. എന്തുകൊണ്ട്? അത് കാർബൺ കയറ്റി പഴുപ്പിക്കുന്നതാണ്. പഴയ കാലത്ത് നമ്മൾ മാവിൻ്റെ ചൂട്ടിൽ നിൽക്കും, അതങ്ങനെ ഇരിക്കും. സ്കൂൾ വിട്ട സ്കൂൾ ലീവുള്ള കാലത്ത് മാവിൻ നിന്ന് അത് അതിനാണ് അതാണ് മാങ്ങ. അങ്കണത്തായി മാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകയെ അമ്മ തന്നെ അത്രത്തിൽ നുതിർന്നു ചുടുകണ്ണീർ എന്ന് പറയുന്ന 4 മാസത്തിന് മുമ്പിൽ ജനനാൾ കുതിച്ചിട്ടി ഫലമാകന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോ ലമ്മലർച്ചണ്ടൊന്നൊടിച്ചഹ്ലാദിച്ചെടുത്തെത്തി ചുടിച്ചു മാടാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞപ്പോ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നി എന്ന് വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിതയാ. മനസ്സിലാവുണ്ട് പറഞ്ഞത്? കേരളീയരെ ഏറ്റവും കവി കരയിപ്പിച്ചൊരു കവിതയാണിത്. ഞാൻ സൗത്ത് ആഫ്രിക്കയിലെ ഒരു വിരുന്നിൽ പങ്കെടുത്തപ്പോൾ ഞാൻ സദസ്യരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അവർ മലയാളത്തിൽ നേരെ അകന്ന് താമസിക്കുന്ന മലയാളികളായതുകൊണ്ട് ഞാൻ മലയാളികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വിരുന്നിന് മറുപടിയായി എൻ്റെ പ്രസംഗത്തിൽ വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിത വായിക്കുകയും ആ കവിത കേട്ട് അവിടെ കൂടിയ മലയാളികളെല്ലാം കരയുകയും ചെയ്തു എന്ന് ഒരു ദേശത്തിൻ്റെ കഥയിൽ എസ് കെ പൊറ്റക്കാട് പറയുന്നുണ്ട്. തിരിച്ചു വരി മാമ്പഴം അത് ഏറ്റവും ഉജ്ജ്വലവും അതും അത് സുമോഹനവുമായി തീരുന്നത് അത് മാവിൽ നിന്ന് വെക്കുമ്പോഴാണ്. അതാണ് ഇതിൻ്റെ സമയം, അതിന് റബ്ബ് നിശ്ചയിച്ച സമയം. നമ്മളത് അറുത്തെടുത്താൽ റബ്ബ് നിശ്ചയിച്ചല്ലേ? അതെ, പക്ഷെ റബ്ബ് നിശ്ചയിച്ച എല്ലാ അലങ്കാരം കൂടി അതിനുണ്ടാവില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? തല കൊടുത്ത് ചിന്തിക്ക. നമ്മളൊരു സ്റ്റേജിലേക്കട് കയറി ഏതാ എന്തിലും റബ്ബ്. ചിലത് നടക്കും, ചിലത് നടക്കില്ല. നടന്നാലുണ്ട് അൽഹംദുലില്ല, നടന്നില്ലെങ്കിലുണ്ട് അതുപോലെ അൽഹംദുലില്ല. ചില കാര്യങ്ങൾ നമ്മൾ ദ്വാ ചെയ്യും, നടക്കൂല. അമിതമായി ആഗ്രഹിക്കും, നടക്കൂല. നമുക്ക് ദേഷ്യം തോന്നും, ആരോട്? റബ്ബിനോട്. അപ്പോൾ നമ്മൾ കഫറാവും. അന്ന് സുബ നിസ്കരിച്ചില്ലെങ്കിൽ കഫറാവില്ല. അന്ന് ദേഷ്യം തോന്നിയാ കഫറാവും. നീ ഇന്ന് സുബ നിസ്കരിച്ചില്ല, ഞാനും നീ ഒന്ന് കൂടെ സുബ നിസ്കരിച്ച് സങ്കല്പിക്ക്. നീയോ ഞാനോ ഇന്ന് സുബ നിസ്കരിച്ചില്ല, കഫറാവും. ഇല്ല, ഹറാമാണ്. റബ്ബിന് കോപമുണ്ടാവും. റബ്ബ് പുറത്ത് തന്നിട്ടില്ലെങ്കിൽ ശിക്ഷയുണ്ടോ? എന്താവൂല. ഹുലൂദും ഫിന്നാറില്ല. ഇന്ന് സുബ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ ഒരാൾ കാഫറാവുകയോ നരകത്തിൽ എന്നും വസിക്കേണ്ടി വരികയോ ഇല്ല. സുബയൊക്കെ നിസ്കരിച്ചു, കുറേ സുബയങ്ങൾ നിസ്കരിച്ചു. നിസ്കാര ശേഷം അമിതമായി. മിതം എന്ന് പറഞ്ഞാൽ എന്താ? മിതം എന്ന് പറഞ്ഞാൽ മനസ്സാ. ഈ അമിതം എന്ന് വിചാരിക്കുന്നതിന് മനസ്സാ. അതായത് മനസ്സിനൊരു പരിധിയുണ്ട്. എന്താ പരിധി? എൻ്റെ റബ്ബിൻ്റെ തക്കതിൽ നടക്കട്ടെ, ഞാൻ എൻ്റെ കാര്യം ചെയ്തു. ദമിതം അതല്ല, തൊക്കമിത. ഇന്നും ദ്വാ ചെയ്തു, ദ്വാ ചെയ്ത് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ വേറെ ഒരാളുണ്ട്, അയാളൊന്നും സുബ നിസ്കരിച്ചില്ല. ഓൻ അങ്ങാടിയിലെ ഒരു ടപ്പോരിയാണ്. ഒന്ന് സുബ നിസ്കരിച്ചില്ല, ഓൻ മനുഷ്യൻ നിസ്കരിച്ചില്ല. എന്തൊക്കെ എമ്മൂട്ടി വർത്താൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് അൽഹംദില്ല, കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ പടച്ചോൻ ഇതുവരെ കുഴക്കിയിട്ടില്ല. സുബ ഇന്നും നിസ്കരിച്ചില്ല, ഇന്നലെ നിസ്കരിച്ചില്ല, ഈ മാസം നിസ്കരിച്ചില്ല. അത് അല്ലാമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച മുഴുവനും കൂടി നടക്കൂലല്ലോ. അബ്ബ് വിചാരിച്ചാൽ ഇളകണ്ടോണ്ടു എന്നും അയമ്മൂട്ടി പറഞ്ഞു. ഓനി കൊല്ലം സുബ നിസ്കരിച്ചില്ല, ഓൻ കഫറാവും. ഇല്ല, ഇന്ന് സുബ നിസ്കരിച്ച് കഫറാവും. എന്തുകൊണ്ട്? റബ്ബിൻ്റെ കദറിനെ വിശ്വസിച്ചു. ഒരു പരിധിയിൽ നിർത്തണമല്ല. എനിക്ക് യോഗ്യനാകണം എന്നത് എന്തുകൊണ്ടാണ്? ആ ധാരണ അങ്ങനെ വന്നാൽ എൻ്റെ ഇജ്ജത്ത് പോവും. അപ്പം നിനക്കൊരു ഇജ്ജത്തുണ്ട്, ഉണ്ടോ? നിനക്ക് ഇജ്ജത്തുണ്ടോ? ഈ ബട്ടൺസിന്, ഈ ബട്ടന് മഹത്വമുണ്ടാകുന്നത് അത് ഈ കോട്ടിൽ നിൽക്കുമ്പോൾ മാത്രമാണ്. അത് കോട്ടിൽ നിന്ന് വീണുപോയി പിന്നെ
കാറ്റിന് തദ്രൂഹുരിയ കാറ്റടിച്ച് പറത്തി അങ്ങോട്ടും കൊണ്ടുപോകും. പിന്നെന്ത് വിലയുള്ളത്? അപ്പോൾ അടിക്കുന്ന കുട്ടികൾ വന്ന് അത് കുപ്പയിലെറിയും. അപ്പോൾ കോട്ടിൻ്റെ മാത്രം, കോട്ടിൻ്റെ ബട്ടൻ്റെ മാത്രം, അത് കോട്ടിനോട് കൂടെ ചേർന്ന് നിൽക്കുന്നതാണ്. നിന്റെ ഇസ്സത്ത് നിറപ്പിൻ്റെ അടിമയാകലാണ്. അവിടുന്ന് വിട്ടാൽ നിനക്ക് എന്ത് ഇസ്സത്ത്? ലഹുമുക്കുലൂബുൻ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലേ കുട്ടികളെ? ലഹുമുക്കുലൂബുൻ ഓതിയടാ. ലഹുമുക്കുലൂബുൻ ചെറുപ്പക്കാരോടാണ് റാഷിദിനെ പോലെയുള്ള വലിയക്കാരോടാ പറയുന്നത്. വലിയക്കാരോട് ഒക്കെ എൻ്റെ വയസ്സിൻ്റെ താഴെ, ഒരു 10 വയസ്സിനെങ്കിലും എന്നെക്കാൾ താഴെയുള്ള ആളുകളോടാണ് ഓതിയടാ എന്ന് പറഞ്ഞത്. എൻ്റെ സമമായക്കാരോടും ആ വാക്കില്ല. എൻ്റെ കുട്ടികളാകാവുന്നതോടുകൂടി നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ തെറ്റ് തിരുത്തണം. തെറ്റ് നിസ്കാരത്തിലല്ല, തെറ്റ് മനസ്സിലാണ്. നിസ്കാരത്തിൻ്റെ തെറ്റ് മഹ്ഫൂറ മനസ്സിലുണ്ട് പറഞ്ഞത്. ഇമാം ഷാഫിഅലിയുടെ ശിഷ്യന്മാർ ഷൈബാനു റായിയെ പരീക്ഷിക്കാൻ വേണ്ടി പോയി. ഷൈബാനു റായിയുടെ അടുത്ത് ഇടക്കിടക്ക് ഇമാം ഷാഫിഅലി ചെന്നിരിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ആട്ടിടയാണ്. അപ്പോൾ ഉസ്താദിനോട് പലവട്ടം പറയും, നിങ്ങൾ എന്തിനാണ് പോയിരിക്കുന്നത്? അപ്പോൾ ഉസ്താദ് ഷാഫി മാമ പറയും, നമുക്കില്ലാത്തവരും അവരുടെ കയ്യിലുണ്ട്, അത് കേൾക്കാൻ ഇരിക്കാം. കുട്ടികൾക്ക് ഇഷ്ടമല്ല. ആ നാട്ടിലെ ആട്ടിടയനാണ് ഷൈബാൻ. ഷാഫി മാമ ലോകം കണ്ട മഹാനുമാണ്. അപ്പൊ ഇവര് വലിയ മഹാനായ ഉസ്താദ് പോയിട്ട് ഈ ആട്ടിടയൻ്റെ അടുത്ത് പോയിരിക്കും, ഇവർക്ക് ഇഷ്ടമില്ല. ഉസ്താദ് പറയും, അങ്ങനെ അങ്ങനെ ആളല്ല, നമ്മൾ വിചാരിക്കാത്ത പല വേൾമും അവരുടെ കയ്യിലുണ്ട്, അത് കേൾക്കാൻ പോവാണ്. ഉസ്താദിന് വലിയ ഇഷ്ടമാണ് ഈ ആട്ടിടയന്. ഒരു ദിവസം ആട്ടിടയൻ പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ശിഷ്യന്മാർ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. പക്ഷെ വിവരമുള്ള ആളെന്നാണ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ഈ ആട്ടിടയനെ ശിഷ്യന്മാർ, ഷാഫി മാമൻ്റെ ശിഷ്യന്മാർ പൊതിഞ്ഞു. എന്ത് ചെയ്യുന്ന ചോദിച്ചു. ഞങ്ങൾ രാവിലെ മുതൽ ഒരു മസലയിൽ തർക്കത്തിലാണ്. അപ്പം നിങ്ങളെ അടുത്ത് ചോദിച്ചാൽ തീരുമാനം കിട്ടുമെന്ന് അറിയാം. അങ്ങനെ വന്നതാണ്. കാരണം ഞങ്ങൾ ഉസ്താദ് വരെ വന്നിരിക്കുന്ന ആളാണല്ലോ നിങ്ങൾ. നിങ്ങളോട് മസല വെച്ചാൽ കിട്ടും, അതുകൊണ്ട് വന്നതാണ്. എന്താ മസല വെച്ചു? അപ്പം ഇവർക്ക് എന്താ വേണ്ടത്? ഒരു വിവരമില്ലാത്ത ആളാണെന്ന് വരുത്തി തീർക്കുക. മസല എന്താന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു, ആദ്യത്തെ അത്തഹിയാത്ത് മറന്നാൽ എന്താ ചെയ്യുക? ഇപ്പം മദ്രസയിൽ രണ്ടാം ദിവസം പഠിക്കണോട്ട് കറി. അപ്പോൾ അദ്ദേഹത്തിന് മുഖം വിവരണായി. അദ്ദേഹം പറഞ്ഞു, മറക്കേ, അത്തഹിയാത്ത് മറക്കേ. നിസ്കാരത്തിൽ അള്ളാഹുമായി ഏറ്റവും അഭിമുഖീകരിക്കുന്ന മുനാജാത്തിന്റെ വേളയാണ് എന്ത്? അത്തഹിയാത്ത്. അത്തഹിയാത്ത് മറക്കേ. അത്തഹിയാത്ത് നിങ്ങളെപ്പോൾ തീർക്ക് മറക്കാം. നിങ്ങൾക്ക് രണ്ട് സുജൂദ് ചെയ്താൽ മതി. ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഞങ്ങൾ മറന്നാൽ അന്ന് ഞങ്ങളെ പേര് വെട്ടും, അല്ലെങ്കിൽ തല വെട്ടും, കാൽക്കൽ വേണം, മാപ്പാക്കണം. ഞങ്ങൾക്കത് മറക്കൂല. അതൊരവസരത്തിനോട് ഞങ്ങൾ കാത്തിരിക്കുക, റബ്ബിനോട് മുനാജാത്ത് ചെയ്യാൻ. ഞങ്ങളെങ്ങാനും അത്തഹിയാത്തൻ മറന്നാൽ ഞങ്ങളുടെ ഒരു ഒരു ദായറുണ്ട്, ഒരു സർക്കിളുണ്ട്, അത് ഞങ്ങളെ പുറത്താക്കും, അല്ലെങ്കിൽ തലയാണ് വെട്ടും. അത്തഹിയാത്ത് മറക്കുക. കാരണം റബ്ബിനോട് അത്തഹിയാത്ത്, മനസ്സിലായില്ലേ? അത് അല്ലാ അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലാത്തു തൊയ്ബാത്തു ഇല്ല റബ്ബിന് കൊടുക്കുന്നവർ. ആ തിരുമുൽക്കാഴ്ചയുടെ വലിയൊരു അവസരമല്ലേ? അതും അതിനുവേണ്ടി കാത്തിരിക്കാണ് നിസ്കരിക്കാൻ. എന്നാണ് അത്തഹിയാത്ത് മറക്കേ. ചോറും കൂട്ടാൻ തിന്ന ഉടനെ തന്നെ പുതിയാപ്പളം നാടുവിട്. 10 ലക്ഷം കൊണ്ട് അറ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മോശാക്ക. ചോറും കൂട്ടാനും തിന്ന് എല്ലാം കഴിഞ്ഞ് പുതിയപ്പള നാട് വിട്ടു. ഇവന് അമുക്ക് എന്ന് പറഞ്ഞാൽ അമുക്ക് കേസ് കൊടുക്കും. മനസ്സിലാണ്ട് പറഞ്ഞത്? നിങ്ങൾ ചിന്തിക്ക്. ഞങ്ങളതിന് കാത്തിരിക്കല്ലേ? അവർ അത്തഹിയാത്തിന്, അത്തഹിയാത്തിന് മറക്കേ. ഒന്നിരിക്കൽ ഞങ്ങളെ സർക്കിൾ ഞങ്ങളെ പേരിട്ട് ഒഴിവാക്കും, പിന്നെ ആ സർക്കിളിൽ കയറില് ബുദ്ധിമുട്ടാണ്, കഴിയില്ല. അല്ലെങ്കിലോ ശിക്ഷയായിട്ട് തലയാണ് വീട്ടിടും. അത്തഹിയാത്ത് മറക്കേ. നിങ്ങൾക്ക് പിന്നെ പ്രശ്നമല്ല, രണ്ട് സുചിതം നിങ്ങൾ അത്തഹിയാത്ത് തന്നെ അല്ലല്ലോ. അതാണ് വിഷയം, അതാണ് പ്രശ്നം. ഒരു അടിമയുടെ സന്തോഷം നടന്നാൽ ഒട്ടമ്മയാണ്. നമ്മൾ അമിതമായി ദ്വാ ചെയ്യണ്ട. അമിതമായി ദ്വാ ചെയ്യുന്ന മനസ്സിനെ അമിതമാക്കേണ്ട. ദ്വാ എത്രയാവാം? മിതവും അമിതവും എവിടെ തീരുമാനിക്കുക? മിതവും അമിതമിതവും മിതവും അമിതവും എവിടെ തീരുമാനിക്കുക? മനസ്സിൽ. അതായത് അത് ചിലപ്പോൾ ഒരു ദ്വാ തന്നെ അമിതമായിരിക്കും. എങ്ങനെ? ഈ ദ്വായിൽ എൻ്റെ റബ്ബ് സ്വീകരിക്കും, ഇപ്പോൾ തന്നെ ഉത്തരവും തരും എന്ന് വിചാരിച്ചാൽ ഉത്തരം തരലും തരാതിരിക്കലും റബ്ബിൻ്റെ ഹിക്മത്താണ്. ആ ഹിക്മത്തായിരിക്കും സത്യം.
അതായിരിക്കും നേര്. അത് നമ്മൾക്ക് മനസ്സിലാവുന്ന അവസ്ഥയിലേക്ക് ഉയരണം. വിജയൻ പറയുന്ന ഒരു ഒരു ലേഖനമുണ്ട്, ഞാൻ മാതൃഭൂമിയിലേക്ക് ലേഖനം അയച്ചപ്പോൾ മാതൃഭൂമിയുടെ എഡിറ്റർ അത് തിരിച്ചയച്ചു വെട്ടിയിട്ട്. അപ്പോൾ എനിക്ക് മാതൃഭൂമിയോട് ദേഷ്യം തോന്നിയെന്ന് മാത്രമല്ല, എഴുതുന്ന ലേഖനങ്ങളൊക്കെ തിരിച്ചയക്കും. അന്ന് ഞാൻ തഞ്ചാവൂരിലാണ്, അങ്ങനെ റെയിൽവേ ട്രാക്കിലേക്ക് നടക്കും. ആത്മഹത്യ പോലും ചെയ്താലോ എന്ന് തോന്നും. പിന്നെ ഞാൻ ലേഖനം എഴുതൽ പഠിച്ചു, പിന്നെ മാതൃഭൂമിയുടെ എഡിറ്ററായി. അപ്പോൾ ഞാൻ തന്നെ പിന്നെ വരുന്ന ലേഖനങ്ങൾ വെട്ടിട്ട് തിരിച്ചേക്കും. ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്നൊരു പുസ്തകമുണ്ട് വിജയന്, അത് പുസ്തകത്തിലുണ്ട് ഈ ലേഖനം. നമ്മൾ ആദ്യം എഴുതുകയാണെങ്കിൽ പത്രത്തിലേക്ക് അയക്കും. അപ്പം നമ്മൾ ആദ്യം എഴുതുമ്പോൾ നമുക്ക് നമുക്ക് തോന്നുകയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ലേഖകൻ ഞാനാ. അത് അവിടെ എത്തിയാൽ ഉടനെ നല്ല എഡിറ്റർമാർ ആണെങ്കിൽ വെട്ടി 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 തിരിച്ചയക്കും. മോശപ്പെട്ട എഡിറ്റർമാരാണ്, ഹൃദയമില്ലാത്ത എഡിറ്റർമാരാണെങ്കിൽ അപ്പം തന്നെ തോട്ടേക്കിടും. തിരിച്ചയച്ചു കൊടുത്താൽ എവിടെയൊക്കെ വെട്ടിന്ന് പഠിക്കും. പിന്നെ അവൻ എഡിറ്റർ, പിന്നെ അവൻ ലേഖകനാവും, പിന്നെ അവൻ എഡിറ്റർ. നമ്മൾ ചെയ്യുന്നതൊക്കെ വൃത്തിയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത് വൃത്തിയെ നമ്മൾ എത്തിച്ചേരാത്തതുകൊണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വായിച്ച ഒരു ഫലിതമുണ്ട്. ബസ് സ്റ്റേഷനിൽ വെച്ച് രണ്ട് ഭിക്ഷക്കാർ വൈകുന്നേരം പൈസ എണ്ണ, ഒരു ബസ് സ്റ്റേഷനിൽ വെച്ച് വൈകുന്നേരം എല്ലാ ബസ്സിനും കയറി എന്ന് ഭിക്ഷ യാചിച്ച് ബസ്സുകളൊക്കെ നിന്ന് രാത്രി 9 മണി 10 മണി രണ്ടാളും ഇരുന്ന് അന്ന് കിട്ടിയ പൈസ എണ്ണ നേരത്ത് എണ്ണി അത്യാവശ്യമൊക്കെ പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഭിക്ഷക്കാരൻ മറ്റേ ഭിക്ഷക്കാരനോട് പറഞ്ഞു, ഈ പണിയും കൂടി നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തെണ്ടിപ്പോയിരുന്നു. നമ്മൾ തെണ്ടിപ്പോയി, നമ്മൾ അറിഞ്ഞിട്ടില്ല. നീ ഒന്നും പഠിക്കണ്ട, നീ നിസ്കാരമൊക്കെ പിന്നെ പഠിച്ചാൽ മതി, റബ്ബിനെ പഠിക്കണം, റബ്ബിനെ ഒട്ടു കൊടുക്കണം. നമ്മൾ വിചാരിച്ചൊന്നും നടക്കൂല, നമ്മൾ വിചാരിക്കണം അപ്പുറം നടക്കും. ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരാൾക്ക് യക്കൈനുണ്ട് അഷ്റഫേ, ഇവിടെ നമ്മൾ രണ്ട് ഉപാധാരങ്ങൾ പറഞ്ഞു. ആദ്യത്തെ ആൾ ഇപ്പോൾ ഉദാഹരണം പറിച്ച് നിസ്കരിച്ചു, ദിവസങ്ങളായി ദ്വാറക്കുന്നു, നടക്കണില്ല. അവന് ഒരു അസ്വസ്ഥത തോന്നിത്തുടങ്ങി, ഇതെന്ത് പഠിച്ചവനാണ്. അതോടുകൂടെ ഖഫറായി, എന്തിനു നിസ്കരിച്ച് അത്രയും ദിവസം കടന്നു തുടങ്ങിയില്ലെങ്കിലും. അതേസമയത്ത് പുറത്തു വന്നു, പുറത്തു വന്ന് എന്നിട്ട് പീഡയിലേക്ക് പണിക്ക് പോകുന്ന ഓടുന്നതിനിടയിൽ ചുമടേറ്റാൻ വേണ്ടി ഓടുന്നതിനിടയിലുള്ള തൻ്റെ നാട്ടുകാരനെ കണ്ടപ്പോൾ ചോദിച്ചു, എന്തൊക്കെ വർത്തമാനങ്ങൾ? എന്തില്ല, നല്ലൊണ്ട്. ചുമടേറ്റിട്ടാണെങ്കിലും പഠിച്ചവനുള്ള ആരോഗ്യം നന്നല്ലോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചില കാര്യങ്ങൾ നടക്കണില്ല, അദ്ദേഹം നടക്കേണ്ട സമയം ആയിട്ടുണ്ടാവില്ല, അപ്പം റബ്ബ് നടത്തി തരും. ഓനൊന്നും സുപേസിക്കില്ല, ആ കൊല്ലവും സുപേസിക്കില്ല, ഓ മോമിനാണ്. മനസ്സിലായില്ലേ ചിന്തി? അപ്പം ഇവിടെ എവിടെ അടിസ്ഥാനം, എവിടെ അടിസ്ഥാനം? അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലു. ഈ ഹദീസ് ഒരിക്കലും മറക്കരുത്, തല വെട്ടിയാണ് ഈ ഹദീസ് മറക്കാൻ പാടില്ല. നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. പറഞ്ഞാൽ മനസ്സിലായി, ഈ ഹദീസ് മറക്കരുത്. എന്താ പറഞ്ഞത്? അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലുഹു. ഞാൻ ഈ അടുത്ത കാലത്ത് പഠിച്ച വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. വളരെ പ്രധാനം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഈമാൻ നിലകൊള്ളുന്നത്? പഠിക്കാത്തൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. എവിടെയാണ് ഈമാൻ? നിസ്കരിക്കോ, നിസ്കരിക്കലൊരു പൂർണ്ണമായ ഈമാൻ എന്ന് പറയാൻ പറ്റില്ല. ഈമാനിൽ നിന്നും നിസ്കാരം ഉണ്ടാവും, നിഫാഖിൽ നിന്നും നിസ്കാരം ഉണ്ടാവും എന്നതുകൊണ്ടാണ് ഫവൈലുല്ലിൽ മുസല്ലി എന്ന് പറഞ്ഞത്. ഖുർആനോടോ? ഖുർആനോദൽ ഈമാൻ എന്ന് പറയാൻ പറ്റില്ല. ഇന്നൽ മുനാഫിഖ യഖ്റഉൽ ഖുർആന. ഖുർആന ആരോടും മുനാഫിഖൂദ് റസൂലാണ്, എത്ര ഹദീസ് ബുഖാരിയിൽ. അപ്പൊ എന്താണ് ഈമാൻ? അൽ യഖീനു, അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലു. ഈ ഹദീസ് മറക്കരുത്, എവിടെ പോയാൽ ഈ ഹദീസ് നിങ്ങൾക്ക് മതിയാവും. അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലു, അള്ളാഹുവിലുള്ള ദൃഢമായ ഉറപ്പിനാണ്, അതാണ് ഈമാൻ. കുല്ലുഹു ബഅലുഹു എന്നല്ല, അസ്ബറു നിസ്ഫുൽ ഈമാൻ, കുല്ലുൽ ഈമാൻ അല്ല. എന്നാൽ അൽ യഖീനു കുല്ലുൽ ഈമാൻ, അസ്ബറു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാൻ്റെ പകുതിയ. എന്നാൽ അൽ യഖീനു കുല്ലുൽ ഈമാൻ, യഖീനാണ് ഈമാൻ. ദൃഢമായ ഉറപ്പ്, ദൃഢമായ ഉറപ്പ്, ഒരു ദൃഢമായ ഉറപ്പ്. എന്റെ റബ്ബ് എനിക്ക് മതിയാവും. പിന്നെ ചില സമയത്ത് നമ്മളെ ചില കളരിയിലിറക്കണം,
അത് കളരി ഉദാഹരണം പറയാം. നിന്നെ മുജീബെ പോലീസിലേക്ക് എടുത്തു. പോലീസിലേക്ക് എടുത്താൽ പിന്നെന്താ? പോലീസിലേക്ക് എടുത്താൽ നിങ്ങൾ പോലീസുകാരനാകണ്ട. പോലീസിലേക്ക് എടുത്താൽ എന്താ പിന്നെ ആദ്യത്തെ പണി? പിന്നെ ഒരു കൊല്ലം അല്ലെങ്കിൽ ആ ചുരുങ്ങിയത് ആറുമാസം അതികഠിനമായ ട്രെയിനിങ് ആയിരിക്കും. ഈ ട്രെയിനിങ് ഉണ്ടായാലേ നിനക്ക് കാക്കിയിട്ട് സബ് ഇൻസ്പെക്ടറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ആണോ അല്ലേ? അപ്പൊ ഈ കളരി എന്തിനാണ്? നിന്നെ പോലീസാക്കാനാണ്. പോലീസിലേക്ക് എടുത്തു. ഹാ ഓ പെരിയിലെ കുടുംബക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി, എല്ലാരും കൂട്ടി, ഇതാ നമ്മളെ കുഞ്ഞാപ്പാനെ പോലീസിലേക്ക് എടുത്തിട്ടുണ്ട്, അൽഫാത്തിഹ. എല്ലാരും ചോറുന്നു. ട്രെയിനിങ്ങിന് പോയില്ല. ആറുമാസം കഴിഞ്ഞിട്ട് കാക്കിട്ട ചെന്നാൽ അതിന്റെ മേലുള്ള ഉദ്യോഗസ്ഥൻ ബാക്കിൽ നാല് ചവിട്ട് വരും. ഈ ട്രെയിനിങ് പീരീഡിൽ ചിലപ്പോൾ ഇയാളുടെ സൂട്ട്, ഇയാളുടെ എന്താ പറയാ, ഇയാളുടെ ഷൂ തുടക്കേണ്ടി വരും. അങ്ങനെയും ഉണ്ടാവും. ചിലപ്പോൾ ട്രെയിനിങ് അതായിരിക്കും. വലിയൊരു ആലിമിനെ പറ്റി ഞാനൊരു ചരിത്രം പഠിച്ചിട്ടുണ്ട്. വലിയ ആലിം 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിലുണ്ടായ ഒരു ആലിം. ആലിമിനടുത്ത് അക്കാലത്ത് ഈ ചായപ്പീടികളിൽ പോയിട്ട് പള്ളിയിലൊന്നും ഇതുപോലത്തെ ക്യാൻറ്റീനൊന്നും ഇല്ല. അപ്പോൾ ഒരു അതിഥിയോ മറ്റോ വന്നാൽ എന്ത് ചെയ്യാം? ദൂരെ ചായപ്പീടി പിടി ചായ തൂക്കുപാത്രത്തിൽ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ ഇത്ര കാലം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നത്തെ പോലെ സ്റ്റവ് സൗകര്യവും ഇല്ല, ക്യാൻറ്റീൻ ഇല്ല. നമ്മളെ വീടുകളിലും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഒരു പെട്ടെന്നൊരു അതിഥി വരികയാണെങ്കിൽ വാപ്പച്ചി പീടിയതിനടി ആയത് കൊണ്ടു അങ്ങനെ പറ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു അതിഥി വന്നാൽ വലിയ ആലിമ, ചെറിയ ആളൊന്നുമല്ല, വലിയ ആലിമ, നല്ല മനുഷ്യനാണ്, നിങ്ങൾ വിചാരിക്കേണ്ട വളരെ നല്ല മനുഷ്യനാണ്. പക്ഷേ ഒരു അതിഥി ഉസ്താദിൻ്റെ അടുത്ത് വന്നാൽ ഉസ്താദ്, ഉസ്താദ് എന്ത് ചെയ്യും? ആ പീടി പോയിട്ട് ചായ വാങ്ങിക്കൊണ്ടാവുമെന്ന് അറിയും. ആരോട് പറയുന്നറിയോ? അക്കൊല്ലം ഓത്ത് പൂർത്തിയായി മുതിരി സാകാൻ പോണവനോട്, ഇവൻ ഇനി തൂക്കുപാത്രം എടുത്ത് പോകണം. ഇപ്പം ആലിമുല്ല എല്ലാമേയാണ്. ഇനി അടുത്ത കൊല്ലത്തിൽ മേലെ കാളിയാകുമെന്ന്. കാളിപ്പണിൻ്റെ ആധാരം എന്താ? വിനയം, താഴ്മ ചെയ്യൽ. അതിനായോ അടുത്തോലം പറഞ്ഞേക്കും, ഇല്ലേ ഒന്ന് ആലോലം കൂടി ഓട്. ജായിച്ചില്ല. ഒരു ആലിമാകാൻ പഠിക്കാറായി എന്തൊടിക്കലാണ്? അംഗീകരിക്കാൻ പഠിക്കലല്ല, വിനയം കാണിക്കാൻ പഠിക്കല. അപ്പടിച്ചോലൊക്കെ വിനയമുള്ളവരുമായി ആ ആലിമിൻ്റെ മുന്നിൽ. കടി വേണോന്ന് ചോദിച്ചാൽ രൂക്ഷമായി ഒന്ന് നോക്കും. കടി കൊടുക്കാൻ ഉസ്താദ് ബഹയിലായതുകൊണ്ടല്ല. എന്താ പ്രശ്നം അറിയോ? ചായയും കടി കൂടി വാങ്ങൽ പീടിച്ചെന്നവർ മഹത്വമാണ്. 1.5 കിലോമീറ്റർ നടക്കുകയാണ്. എന്തിന്? അക്കാലത്ത് 25 വയസ്സാ ചായക്ക്, അല്ലെങ്കിൽ 10 വയസ്സാ ചായക്ക്. ഈ 10 വയസ്സിന് ചായക്ക് വേണ്ടി എന്ത് ചെയ്യണം? 1.5 കിലോമീറ്റർ നടന്നിട്ട് ചായ ഒറ്റക്ക്. ആ പീഡിയക്കാരൻ ചോദിക്കും, എൻ്റെ ചെങ്ങായി, ഇജ്ജാ പള്ളിയിൽ നിന്ന് 1.5 കിലോമീറ്റർ ഇത്ര ദൂരം ഒരു ചായക്ക്, ഒരു കാൽ ചായക്ക് അതിനു വന്ന് എൻ്റെ വലുപ്പം നോക്കാം. അതും കേൾക്കണം, നല്ല ചീത്ത മുഴുവൻ കേട്ടേക്കണം. നാട്ടുകാരെ മുന്നിൽ ഇൻസൾട്ട് ആണ്. ആ പീഡിയുള്ള ആളുകൾ മുഴുവൻ ചിരിക്കും. ഇയാളാരാ? ഇയാൾ ആ മാലിലെയോ പിറ്റേ മാലിലെയോ അടുത്ത മാലിലെയോ അടുത്തോലത്തെ കോളനി ഇയാളാണ് കേൾക്കേണ്ടത്. പിന്നെ അത് ശരിയാക്ക. ഈ പണിയൊക്കെ നമ്മളാ നിർത്തിയപ്പോ കുട്ടികളെ നമുക്ക് ശല്യായി. ഇന്നത്തെ മുത്താലിമ നമുക്ക് ശല്യാണ്. എന്തുകൊണ്ട് ശല്യാണ്? അവർ പാടേ പഠിച്ചുള്ളൂ, വിനയം പഠിച്ചില്ല. അവർ കടലാസ പഠിച്ച്, അവർ മനുഷ്യത്വം പഠിച്ചില്ല. യഖീൻ എന്നാൽ ഒരു ദൃഢമായ എന്റെ റബ്ബ് എനിക്ക് മതിയാവും. അതിൻ്റെ ഇടയിൽ പരീക്ഷ ഉണ്ടാവും. പോലീസ് ചേർന്നവൻ എന്തുണ്ട്? പട്ടാളത്തിൽ ചേർന്നവൻ എന്തുണ്ട്? പരിശീലനം ഇല്ലാത്ത എന്താ നേടാൻ കഴിയുക? ഏത് കാര്യത്തിനും പരിശീലനം. അപരിശീലന കളരിയാണ്. നിന്നെ ഉന്നതനാക്കാൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടാവും. ലാ യുറിയു അമല ആമിലീൻ ആയത്താണ്. എന്തർത്ഥം? ഒരു കർമ്മിയുടെ കർമ്മവും അള്ളാഹു പാഴാക്കി കളയുകയില്ല. എന്താ വാക്കിൻ്റെ അർത്ഥം? ലാ യുറിയു അമല ആമിലീൻ, ഒരു കർമ്മിയുടെ കർമ്മവും അള്ളാഹു പാഴാക്കി കളയുകയില്ല. ഇയൊരു പണിയെടുത്തോ എങ്കിൽ അതിന് ഫലം ഉണ്ടാവും. ട്രെയിനിങ് കഴിഞ്ഞ് ഒരു ദിവസം ട്രെയിനിങ് കഴിഞ്ഞുകൊണ്ട് തന്നെ പിറ്റേന്നേക്ക് എന്താ പറയുക, എസ് ഐ ആവും, എസ് പി ആവും, ഡി ജി ജന്യ ആവണത്, ഇവൻ തന്നെയാണ് ഡി ജി പി ആവണത്. എന്ത് അപ്പോഴത്തിന് എന്തൊക്കെ കേൾക്കണം? ഈ പരിശീലനത്തിലൂടെ കടന്നു വന്ന ഒരു ഡി ജി പിയെ കൊണ്ട് ആ സംസ്ഥാനത്തിന് മുഴുവൻ നേട്ടമുണ്ടാവും. എന്തുകൊണ്ട്? അയാൾക്ക് സ്വന്തം താല്പര്യം ഹനിച്ച് സമൂഹത്തിൻ്റെ താല്പര്യമാണ് താൻ മുന്നിൽ വെക്കേണ്ടെന്ന ബോധം ഈ പീരിയഡിൽ കയറി വരും. അതല്ല, ഇടയിൽ കൂടെ കടലാസ് കയറ്റി ഏതെങ്കിലും കുടുംബക്കാരനായ മന്ത്രി റെക്കമെൻഡ് ചെയ്യാനാണോ? ആ ഡി ജി പിയെ കൊണ്ട് നാട്ടിൽ പ്രശ്നമുണ്ടാവും.
അത് ഡി ജി പി എസ് ഐയും മൂലിയരും തങ്ങളും മാത്രമല്ല ഒക്കെ അങ്ങനെയാണ്. സയ്യിദുൽ ഖൗമി ഖാദിമുഹും ഒരു ജനത്തിൻ്റെ നേതാവ്, ആ ജനത്തിന് സേവനം ചെയ്ത് പഠിച്ചതാണ്, പിന്നെ സേവകനായി നിലനിന്നതുമാണ്. അപ്പോഴാണ് എന്താവുക, നേതാവ്. അപ്പൊ നേതാവാകാനുള്ള പഠിപ്പെന്താ? സർവീസ്, സർവന്റ് ആവുക. സയ്യിദുൽ ഖൗമി ഖാദിമുഹും ഒരു ജനത്തിൻ്റെ നേതാവ്, ആ ജനത്തിൻ്റെ സർവന്റാണ്. അലയ്യത് ബുഹുഹാ, ആ ആടിനെ ഞാൻ അറക്കാം. ഒരു യാത്രക്കടയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ആടിനെ കിട്ടി. അപ്പോൾ ഒരു സഹാബി പറഞ്ഞു, അലയ്യത് ബുഹുഹാ, ഞാൻ അറക്കാം നബിയെ. അപ്പോൾ ഫഖാല ആഖർ, മറ്റേ സഹാബി പറഞ്ഞു, അലയ്യസലഖുഹാ, എന്നാ ഞാൻ തോല് പൊളിക്ക നബിയെ. അപ്പോൾ മൂന്നാമത്തെ സ്വഹാബി പറഞ്ഞു, വഅലിയ തബഖുഹ, എന്നാ ഞാൻ വേവിക്ക നബിയെ. ഫഖാല റബിഅൻ ഫഅന അജ്മഉൽ ഹതബ, അപ്പോൾ വിറക് ഞാൻ കൊണ്ടുവരും. ഞങ്ങളെ കൂട്ടത്തിൽ ഇരിക്കവേ അങ്ങ് വിറകിന് പോവുകയോ ഇല്ല. ഇനി അക്രഹു അൻ അത്തമയ്യസമിൻകും, നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ വേറിട്ട് നിൽക്കുന്നത് എനിക്ക് വെറുപ്പാണ്. ആ നേതാവിൻ്റെ അനിയങ്ങൾ നമ്മൾ, അതാണ് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനൊരാളാരാ ചരിത്രത്തിൽ? എന്തുകൊണ്ട്? പരിശീലന കളരി നേടിയതാണ്. നമ്മൾ വൈറ്റ് കോളന്മാരായ വലിയ വലിയ സ്കോളേഴ്സായിട്ടാണ് വരുന്ന സമയത്ത് ആ ജനത അവരെ കൊണ്ട് നശിച്ചു. ഇവിടുന്നോ ഇറക്കുമതി ചെയ്തൊരു നേതാവ് ആ നാട് മുടിക്കും. അതേസമയത്ത് അവരുടെ നിന്ന് വളർന്ന നേതാവാണെങ്കിലോ, അയാൾക്ക് ചൂടും ചൂരും അറിയും, എല്ലറിയും. ഒരു ജനത്തിൻ്റെ കിതപ്പെവിടെയാണ്, കുതിപ്പെവിടെയാണ്, അതൊക്കെ അറിയും. അപ്പൊ എന്നതുപോലെ ഏതൊരു സിദ്ധിക്കും അതിന് മുന്നിൽ പരിശീലനം ഉണ്ടാവും. ചില സന്ദർഭത്തിൽ റബ്ബിൻ്റെ പരിശീലനം നടക്കും, പരിശോധനകൾ നടക്കും, ഈ ട്രെയിനിങ് കളരി ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് കിട്ടൂല. ഒരു ആർത്തിയുള്ള സമയത്ത് ഭക്ഷണം കിട്ടിയാൽ ഭക്ഷണം നിനക്ക് കേടായിരിക്കും, വാരി വലിച്ചിന്നു ചവക്കൽ വരെ ചവക്കൂല. ഒരു ആർത്തിയുടെ നേരത്തെ ഒരു ഭക്ഷണം കിട്ടിയാലോ, കിട്ടുന്ന വിചാരിച്ചു ഇന്ന് കിട്ടിയില്ല, നാളെ കിട്ടുന്ന നാളെ കിട്ടിയില്ല, മറ്റന്നാ കിട്ടുന്നു മറ്റന്നാ കിട്ടി മറ്റന്നാ കിട്ടിയില്ല, പിന്നെ എന്താ ഇനി കിട്ടിയാലും വേണ്ടില്ല, കിട്ടിയാലും വേണ്ടില്ല. പിറ്റേ നാലാം ദിവസം അല്ലെങ്കിൽ അഞ്ചാം ദിവസം അല്ലെങ്കിൽ ആറാം ദിവസം ഭക്ഷണം കിട്ടി. കിട്ടിയപ്പോഴത്തേനും അവൻ എന്ത് പഠിച്ചു? വിശക്കാൻ പഠിച്ചു. പിന്നെ അവന് ടോയ്ലറ്റ് പോയി പല്ല് തേച്ച് ഇങ്ങനെ ഉമ്മ വിളിച്ചുകൊണ്ടേയിരിക്കും, മോനെ ജെല്ലേ ഭക്ഷണം ഭക്ഷണം എന്ന് പറഞ്ഞേ. ആ ഇനി ആക്കമോലെ വരമ്മ, എന്ത് ഇനി ഒന്ന് തിന്നാലും കുറച്ചെന്നുള്ളൂ, വാരി വെച്ചൊന്നുമില്ല, കാരണം വിശക്കാനും പഠിച്ചു. ചിലപ്പോൾ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും ഈ ഭക്ഷണം കിട്ടിയതായിരിക്കും കേട്, ഇപ്പം വിശക്കാൻ പഠിച്ചു. മനുഷ്യന് നമ്മൾ ആഗ്രഹിക്കണോ എന്ന് അതായിരിക്കും നമ്മളെ നാശം. ഇതിനപ്പുറം നമുക്കൊട്ട് അറിയില്ല. രാജാതിരാജനായ അഹക്കമുൽ ഹക്കിമീനായ റബ്ബിൻ്റെ തീരുമാനമാണ് വന്നതെങ്കിലോ, ഒരു പേടി പേടിക്കണ്ട, അതതിൻ്റെ വൃത്തിയിലായിരിക്കും. അപ്പോൾ അവന് അവൻ ആരെ കണ്ട്? റബ്ബിനെ, റബ്ബിനെ മാത്രം കാണാം. അലാമത്തുൽ അലാമത്തുൽ ഇഅ്തിമാദി ഫിൽ അമലി, ഒരാൾ തൻ്റെ അമലിലാണ് അയാൾ. മിൻ അലാമത്തുൽ ഇഅ്തിമാദി അലൽ അമലി നുഖ്സാനുർ റജാ ഇൻദ വുജൂദി സലലി. ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ഒരാൾ തൻ്റെ കർമ്മങ്ങളുടെ മേൽ, ആരാധനകളുടെ മേൽ അയാൾ ചാരി നിന്നാൽ, അവലംബിച്ചാൽ, അയാൾക്ക് പിന്നെ എന്ത് സംഭവിക്കും? എവിടെയെങ്കിലും അമലിൽ കമ്മി ഉണ്ടായാൽ അയാൾക്ക് പ്രതീക്ഷ കുറയും. പ്രതീക്ഷ ഒരിക്കലും കുറയാൻ പാടില്ല. ഒരാളിൽ അബദ്ധം സംഭവിച്ചാലോ പ്രതീക്ഷ കുറയില്ല. പ്രതീക്ഷ വ്യഭിചാരിക്കുണ്ടാവും, എന്നാൽ പ്രതീക്ഷ കാഫറിനുണ്ടാവില്ല. മൂമിന് പ്രതീക്ഷ ഉണ്ടാവും, അവൻ ആരാണെങ്കിലും ഉണ്ടാവും, പ്രതീക്ഷ പോവില്ല. അതേ സമയത്ത് അവൻ വ്യഭിചാരിയാണ്, എങ്ങനെയാണ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, എന്നാലും എന്നാൽ പോലും പ്രതീക്ഷ ഉണ്ടാവും. എന്തുകൊണ്ട്? എൻ്റെ റബ്ബിനെ നോക്കിയിട്ടല്ലോ, അവൻ്റെ വിധിയല്ലേ, ഞാൻ അബദ്ധം ചെയ്തു ശരി തന്നെ, അതിൻ്റെ റബ്ബ് ഓഫൂറാണല്ലോ. അവൻ അവലംബിച്ചത് ആരെയാണ്? റബ്ബിനെയാണ്. മനസ്സിലായി? ഒന്ന് നമ്മൾ നിസ്കാരത്തിനെ അവലംബിക്കണ്ട, നമ്മൾ യഥാർത്ഥ നിസ്കാരം നിസ്കരിച്ചോ? നിങ്ങളോടല്ലേ കഴിഞ്ഞ ആഴ്ച നിങ്ങളോടാണോ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശം പടച്ച കാലത്ത് പടച്ച ചില മലക്കുകളുണ്ട്, അവർ റുക്കുയിൽ പടച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശം പടച്ച കാലത്ത് പടച്ച മലക്കുകളുണ്ട്, ആ മലക്കുകൾ റുക്കുയിലാണ്, റുക്കുയിൽ തന്നെ ഇലാ യൗമിൽ ഖിയാമ
ചില മലക്കുകളോ സുജൂദിലാണ്, സുജൂദിൽ തന്നെ ഇലായുമിൽ ഖിയാമ. വേറെ ചില മലക്കുകളോ ഖിയാമിലാണ്, ഇലായുമിൽ ഖിയാമ ഖിയാമിലാണ്. നിൽക്കന്നെ റബ്ബിന് വേണ്ടി നിൽക്കന്നെ, എത്ര കോടി കോടി എത്ര കോടി എത്ര കോടി എത്ര കോടി വർഷം അറിയില്ല. ഖിയാമത്ത് നാൾ ആയിക്കഴിഞ്ഞാൽ ഈ ആകാശം മുഴുവൻ അള്ളാഹു തകർത്ത് തരിപ്പണമാക്കും. അപ്പോൾ അവരുടെ അമൽ അവസാനിച്ചു. അപ്പോൾ ഈ മലക്ക് പറയും, ഞങ്ങൾ ചെയ്യേണ്ട വിധത്തിൽ ചെയ്തിട്ടില്ല, മാപ്പാക്കണം. പിന്നെ ഞാൻ എന്തുപറയാ, നമ്മളെ വലിപ്പത്തരം മാപ്പാക്കെന്ന് പറയുന്നിടത്ത് മാത്രം നിസ്കരിക്കുന്നിടത്തല്ല, നിസ്കരിക്കൽ നമ്മളെ ബാധ്യതയാണ്. അത് നമ്മളെ വലിപ്പത്തരല്ല, നമ്മളെ വലിപ്പത്തരം നമ്മളെ കൊളത്താണ്. ഈ പ്രസംഗം ഇപ്പോൾ ഒരു ശ്രോതാവ് ഈ സദസ്സിലില്ലാതെ കേൾക്കുന്നുണ്ടോ, അതിനിടയിൽ ഒരു ലിങ്കിടും. ആ ലിങ്കാണ് എന്ത് ചെയ്തത്, ഇതിനെ കൊളത്തിയത്. ആ ലിങ്കിൽ ഒരടിച്ചാൽ ഒരിക്കൽ ഈ പ്രസംഗം കിട്ടും. എന്നതുപോലെ ഒരടിമയുടെ മാത്രം നിസ്കാരമല്ല, കൊടാന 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 കോടി വർഷം സുജൂദിൽ കിടന്ന മലക്ക് ഖിയാമത്ത് നാളിന്റെ ദിവസം എന്ത് പറയും, നീ വിചാരിച്ച വിധത്തിൽ ഇബാദത്ത് ചെയ്യാനായില്ല, മാപ്പാക്കണം റബ്ബേ. നീ പറയാൻ പോണ അത്ഭുത, റമദാനിൽ ഒന്നാം ദിവസം പട്ടി നടന്നു, എന്താ പറയാ, ഒന്നാമത്തെ പത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ പത്തിലും പട്ടി നടന്നു, നോമ്പ് വിൽക്കുക, അപ്പൊ എന്താ പറയാ, റജ കൂടിയല്ലോ, അപ്പൊ പത്ത് നോമ്പ് കൊണ്ട് പതിനൊന്നാമത്തിലേക്ക് കയറി. എന്താ പറയാ, നോമ്പ് ഫുർലി, നോമ്പ് ഫുർലി ദുനൂബി, അങ്ങനല്ലേ പുറത്തുണ്ടെന്നറിയാം. അപ്പോ ഒന്നാമത്തെ കൊതിയായിരുന്നു, രണ്ടാമത്തെ കൊതി പോയി, ഒന്നാമത്തിൽ വല്ലോണം കിട്ടണം എന്നുണ്ടായിന്, അള്ളാഹുമ്മർഹംനി, ഒന്നാമത്തെ പത്തിൽ പിന്നെ കിട്ടണം എന്ന് ബോധ്യണ്ട്, അള്ളാഹുമ്മർഹംനി, റഹ്മത്ത് കൊടുക്കണ വലിയ മുതലാളിയല്ലേ, തരണം തരണം. രണ്ടാമത്തെ പത്തിലായപ്പോൾ ഒന്നും വേണ്ട, നരകത്ത് ഒഴിവാക്കി തന്നെ തിരിഞ്ഞു, പട്ടിണി കടന്നു, അപ്പൊ അതിനനുസരിച്ച് കുറച്ച് തിരിഞ്ഞു, ഒന്നും വേണ്ട, അള്ളാഹുമ്മർഹംനി പറഞ്ഞവൻ എന്തുണ്ട്, കുറച്ച് പൂതിയുണ്ട്, മറ്റൊന്ന് പൂതിയെന്നല്ല, എന്തേ ഉള്ളൂ, നരകത്ത് ഒഴിവാക്കിയാ മതി. ഇങ്ങനെയാണ് കേറി, ഇങ്ങനെ എങ്ങനെയാണ് പോകും. മൂന്നാമത്തെ പത്തിൽ തുടങ്ങിയപ്പോൾ അള്ളാഹുമ്മ ആയത്തക്കനി മിനന്നാർന്ന് പറയണ, അപ്പോൾ നരകത്തിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞു. ആയത്തക്കനി എന്ന് പറഞ്ഞാൽ എൻ്റെ കെട്ടെന്ന് അയച്ചരണം എന്നതിൻ്റെ അർത്ഥം. അപ്പൊ രണ്ടാമത്തെ പത്തിൽ നരകത്തിലല്ല, മൂന്നാമത്തെ പത്തിലെത്തിയപ്പോൾ നരകത്തിലെത്തി. ഒന്നാമത്തെ പത്തിലാണ് പൂർത്തിയ, എന്തെങ്കിലുമൊക്കെ കിട്ടണം, വലിച്ചൂട്ടണം, വലിയ മുതലാളിയാകണം, അള്ളാഹുമ്മർഹംനി. രണ്ടാമത്തെ പത്തിൽ വലിച്ചൂട്ടലിൻ്റെ പൂർത്തി അവസാനിച്ചു. ഇനി എന്താ വേണ്ടത്, നരകമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അത് ഒഴിവാക്കി തരണം, ഫുള്ളി ദുനൂബി അല്ലേ, ദോഷം പൂർത്തിയായിരുന്നു. മൂന്നാമത്തെ പത്തിലോ, മൂന്നാമത്തെ പത്ത് കയറിയപ്പോൾ പറഞ്ഞു, മൂന്നാമത്തെ പത്ത് കയറിനോടുകൂടെ നരകത്തിലെത്തി. എന്താ പറയുന്നത്, മോചിപ്പിക്ക് എന്നറിയ പോന എവിടെയാ, നരകത്തിലാണ്. അവൻ തിരിഞ്ഞു, ഞാനൊക്കെ നരകത്തിലാണെന്ന് അവൻ തിരിഞ്ഞു. അവസാനം പിന്നെ അത് ചെല്ലി ചെല്ലി തൊണ്ടടഞ്ഞു, പിന്നെ വല്ലാതെ പറയാനും പെയ്യ. അവസാനത്തെ ദിവസങ്ങൾ എന്താ പറയാ, എല്ലാത്തിൻ്റെയും കൂടി ലാസ്റ്റ് ഊറല്, ഊറല്, ഇതുവരെ നോറ്റ നോമ്പിന്റെ ഒക്കെ ഒരു ഊറല്, എസൻസ് ഓഫ് ദി സോം, നോമ്പിന്റെ ലാസ്റ്റ് എസൻസ് എന്താ, തന്നെ കൊടാന കോടി കൊല്ലം സുജൂദ് കിടക്കാൻ മലക്കും പറയണത്, മുമിനായ മനുഷ്യൻ പറയുന്നത് അത്രയേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ ജാലത്തിന് ഒളിവായി, അള്ളാഹുവിൻ്റെ മാത്രം മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നോട് മാപ്പാ, ഞാൻ നിന്നോട് നരകത്തിനൊരു അതിനോറാതല്ല, മാപ്പാക്കി തരണം, ബസ്, എനിക്ക് എന്തേ വേണ്ടിയുള്ളൂ. ഹബീബ് റസൂലുള്ള പറഞ്ഞു, ലൈലത്തുൽ ഖദ്ർ. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, എന്നാൽ ലൈലത്തുൽ ഖദ്ർ, അവസാന രാത്രികളിലായിരിക്കും, ഒറ്റട്ട് രാത്രികളിൽ, അവസാനത്തെ പത്തിൽ, അതിനാണ് സാധ്യത, അവിടെ നോക്കിക്കോളി. അപ്പോൾ ചോദിച്ചു, ഫമാ നസ്അലു റബ്ബനാ ഫമാ നതുൽബു ഫീഹാ, അതിൽ ഞങ്ങൾ എന്താണ് തേടേണ്ടത് നബിയേ, ഉക്കമാക്കാലു, നബിയോട് ചോദിച്ചു, നബിയേ ലൈലത്തുൽ ഖദറിന്റെ അവസാന രാത്രികളിൽ എന്താണ് തേടേണ്ടത്. അപ്പോൾ പറഞ്ഞു, സലുല്ലാഹുൽ സലുല്ലാഹൽ അഫ്വാ, നിങ്ങൾ മാപ്പ് മാത്രം ചോദിച്ചാൽ മതിയാവും, ബസ്, സ്വർഗം ചോദിക്കണ്ട, നിങ്ങളൊന്നും ചോദിക്കണ്ട, നിങ്ങൾ എന്ത് ചോദിക്കണം, നിങ്ങൾക്ക് തിരിഞ്ഞിക്കണമെങ്കിൽ നിങ്ങൾ മാപ്പ് വയ്ക്കും, ഇല്ലെങ്കിൽ അവിടെ നിങ്ങൾ വലിച്ചു കൂട്ടും. തിരിഞ്ഞിട്ടില്ലാത്തവൻ അവിടെയും വലിച്ചു കൂട്ടും, പാസ്പോർട്ട് കിട്ടിയില്ല, അവിടെ കിട്ടിയില്ല, പോയിട്ടില്ല, വന്നിട്ടില്ല, തന്നെ പറയും.
തിരിഞ്ഞു തിരിയാത്തോൻ തിരിഞ്ഞോനോ? ഒന്നും വേണ്ട, മാപ്പെണ്ണാ മതി. ഇതാണ് കോടാന കോടി കൊല്ലം സുജൂത് കിടക്കുന്ന മലക്ക് പറയുന്നത്. കയ്യാമത്തിനോട് പറയും, മാപ്പാക്കണം, നീ വിചാരിച്ചമായി ആക്കിയിട്ടില്ല. പിന്നെ മുജീബെ, ഈ നിസ്കാരത്തിന്റെ പേരിൽ എന്ത് പറയാനാ നിന്നോ? നിനക്കുരിക്കും ഞാൻ അവസാനിപ്പിക്കാണ്. തല കൊടുത്ത് ചിന്തിക്ക്, നമുക്ക് അവമാനം മതിയോ? ഒരു അമലിന്റെ വലിപ്പത്തിൽ ഞാൻ അത്ര നൂറ് യാസീൻ ഓതിയിട്ടും കാര്യം നടന്നില്ല. ഞാൻ പറയുന്നവരില്ലേ, ഞമ്മളെ നൂറിയല്ലേ. 313 യാസീൻ ഓതാൻ ആ മൗലവി എന്നോട് പറഞ്ഞു. ഞാൻ 313 ഓതി, ഒന്ന് ശരിയായിക്കണോ അല്ലേ എന്ന് ഡൗട്ടായി. അപ്പം ഞാൻ പിന്നെയും ഓതിയൊരു യാസീനും കൂടി. എൻ്റെ കണക്കിൽ 314 ഇനിയിപ്പോൾ കുറയണ്ട. 13 എന്നിട്ട് എന്താ നടന്നത്? കാഫറുടെ എങ്ങായി ഇപ്പം ആരെ കളിയാക്കി? ആരെ കളിയാക്കി? റബ്ബിന്. എന്ത്, ഞമ്മളെപ്പോലത്തെ ഒന്ന് 313 816 ഇല്ലിരും കാര്യമില്ല. ഇപ്പം കളിയാക്കിയത് ആര്? അതാണ് ഈശു 313 ഓതിക്കോ. എന്താ എൻ്റെ മനസ്സിലുണ്ടാണ്ടത്? റബ്ബ് വിചാരിച്ചാൽ നടക്കും. ഇതിൻ്റെ ഭാഗത്തുനിന്ന് അള്ളാഹുവിലേക്കുള്ളൊരു സമർപ്പണമാണ്. നടന്നാലും പാടില്ല, നടന്നില്ല, നടന്ന ഞാൻ ആഗ്രഹിക്കും. പക്ഷെ ഞാൻ ആഗ്രഹിച്ചാൽ അവൻ, എൻ്റെ ആ ബുദ്ധി ചെറുതാണ്. അവൻ്റെ ബുദ്ധി ബുദ്ധികളുടെ രക്ഷിതാവാണ് അവൻ. അവൻ തീരുമാനിച്ചായിരിക്കും ശരി. ചിലപ്പോൾ ഞാൻ വഷളാകലായിരിക്കും ശരി. ഞങ്ങളോട് പറഞ്ഞല്ലോ, ഇസ്സത്ത് എന്ത് ഇസ്സത്ത്? അവൻ്റെ തന്നെ ഇസ്സത്ത്. വലില്ലാഹിൽ ഇസ്സത്ത് വലിയ റസൂലി, അല്ലാഹുവിൻ റസൂലിനാണ് ഇസ്സത്ത്. വലിയ മുഅ്മിനീൻ കൊടുക്കണം, അതാണ് മുഅ്മിനീൻ. ബട്ടൺസിന്റെ ഇസ്സത്ത് എന്താ? അത് കോട്ടിന്റെ ഭാഗമാണ്. മരിയേക്കുന്നോ? ഞാൻ കോട്ടാണ്. അക്കോട്ടിന്റെ ബട്ടൺ കുഴിഞ്ഞടി. അപ്പോൾ വേർ കാട്ടിലിങ്ങനെ അടിച്ച് പറക്കുമ്പോൾ ഇന്നലെ അഹങ്കരിച്ച് മറ്റേ ആൾ ചോദിച്ചു, ഏപ്പെന്തായി കൂട്ടവിടെ പോയി? അല്ല, കോട്ട് രാജാവിന്റെ കോട്ടിന്റെ ആളായിരുന്നല്ലോ. അപ്പൊ എന്തായി ഇവന്റെ ഇസ്സത്ത്? ഈ നൂല ഇവനെ കൂട്ടി കെട്ടിയിട്ടുണ്ട് എന്തിലേക്ക്? കൂട്ടിലേക്ക്. അതോടെ ഇസ്സത്താ. G7, G8, G9, G10 ഉച്ചകോടിയിൽ പങ്കെടുക്കും. ബഹുമാനപ്പെട്ട കോട്ട്. ആ കോട്ടിന്റെ ഫോട്ടോ ലോകരാജ്യങ്ങളെ മുഴുവനും അച്ചടിച്ച് വരും. കോട്ടിന്റെ ബട്ടൺ ഭയങ്കര. അതിന് ആ കോട്ടിന്റെ ബട്ടണെ തന്നെ ഒരു കാലത്ത് കോട്ടിന്ന് ഒഴിവാക്കിയെറിയും, ഓട്ടുകയറിയും. നീ കോട്ടിന്റെ കാര്യം പറയാം, കോട്ടിന്റെ ബട്ടൺ പറയണ, കോട്ടിന്റെ കാര്യം പറയാം. കോട്ട് രാജാ വിട്ടപ്പോൾ വലിയ കോട്ടായി. അതേ കോട്ട് നാളെ നാട്ടിലെ ഭിക്ഷക്കാരനിട്ടാലോ? ഭിക്ഷക്കാരെല്ലാം കോട്ടിടാൻ തുടങ്ങിയാൽ വലിയൊരൊക്കെ കോട്ട് ഒഴിവാക്കും. ഒരുത്തനെ ഞാനൊരു മുതലാളി ചെക്കൻ്റെ ഒരു കഥ തമാശ രൂപേണ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഒരാൾ എന്നോട്. ഒരു 10 കൊല്ലം മുമ്പ് ഊട്ടി പോയപ്പോൾ അക്കാലത്ത് നല്ലൊരു കുപ്പായം കണ്ട്, നല്ല കളറുള്ള ഭംഗിയുള്ളൊരു കുപ്പായം. അങ്ങനെ വലിയൊരു പൈസ കൊടുത്ത് ആ കുപ്പായം വാങ്ങി. നാട്ടിലെത്തിയപ്പോൾ നാട്ടിലെ ഒന്നിനും പറ്റാത്ത ഒരാളുടെ മകൻ ഇതേ കോലത്തിലുള്ളൊരു കുപ്പായിട്ട് കിടക്കുന്നുണ്ട്. അതോടുകൂടെ വലിച്ച് ചീന്തി കത്തിച്ച് ചെയ്തത് തെറ്റാണ്. പക്ഷെ ഇതിൽ ഒരു കഥ ഉണ്ട്. എന്താണ്? അത് വെയിറ്റുള്ളവനിടുമ്പോഴാണ് വെയിറ്റ്. ഈ കോട്ട്, ആ കോട്ടിടാൻ അർഹതയുള്ള ഒരാളിടുമ്പോഴേ അതിന് വെയിറ്റുള്ളൂ. കിരീടം രാജാവ് വെച്ചാൽ രാജാവ് രാജാവാണ്. അത് നാടകക്കാരും വെക്കും, ഓനെ രാജാവെന്ന് വിളിക്കും, രാജാവായി അഭിനയിക്കും. ദർബാറിൽ ചെന്ന് ആരെങ്കിലും വല്ലതും പറയും, കിരീടം ആര് വെക്കും? രാജാവും വെക്കും, നാടക ആക്ടറും വെക്കും. നാടക ആക്ടർ വെച്ചാൽ ജനങ്ങൾ പോയിട്ട് പറയോ, രാജാവേ നാടകാണ്, നമ്മളൊക്കെ കൂട്ട് നാടകാണ്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി, നിനക്ക് ഇസ്സത്ത്, അള്ളാഹുവിന് ഇസ്സത്ത്, അള്ളാഹുവിന്റെ റസൂലി എന്ന നിനക്ക് റസൂലിന് ഇസ്സത്ത്. അപ്പോൾ ഇസ്സത്ത് ആർക്ക? അള്ളാഹുവിന് തന്നെ. റസൂലിന് ഇസ്സത്ത് ആരായതാണ്? അള്ളാഹുവിന്റെ റസൂൽ ആരാണ്? വലിയ മുഅ്മിനീൻ, അള്ളാഹുവിലേക്ക് റസൂലിലേക്ക് ചേർന്നതാണ് ആരുടെ ഇസ്സത്ത്? മുഅ്മിനീൻ. അത് മാറ്റിച്ചാൽ നിനക്കെന്റെ ഇസ്സത്ത്? റബ്ബ് തന്നെ വഷളാക്കാൻ തീരുമാനിച്ചു. ആ വഷളാക്കലാണ് നിനക്ക് ഇസ്സത്ത്. പഠിച്ചല്ലോ, മനസ്സിലായില്ലേ? അതിനപ്പുറം ഇസ്സത്ത് ദുരഭിമാനാണ്. ആ ദുരഭിമാനം നിന്നെ നാശത്തിലെത്തിക്കും. ഫഅമ്മസ്സബർ അൻസല മിനസ്സമാഇ മാഅ ഫസാലത് ഔദിയത്തു ബിഖദരിഹ ഫഹ്തമല സൈലു സബദ റബിയ. യാ അല്ലാഹ്, ആകാശത്തുനിന്ന് വെള്ളം വരും, മഴ പെയ്യും. താഴ്വാരങ്ങൾ നിറഞ്ഞൊലിക്കുമ്പോൾ
പഹ്തമല സൈദു സബദ റബിയ, പ്രചണ്ഡമായ മാലിന്യങ്ങളെ, പ്രചണ്ഡമായ ഒഴുക്കി മാലിന്യങ്ങളെയും വഹിച്ചു പോകും. എന്താ ഉപമ? അതായത് നിങ്ങൾ കണ്ടില്ലേ നൊരയും പതയും മാലിന്യങ്ങളും എന്തിൽ പോവും? ഈ വല്ലാത്ത ഒഴുക്ക് എന്തു ചെയ്യും? നീർക്കുമിളകളെയും വൃത്തികേടുകളെയും നൊരപതകളെയും വഹിച്ചുകൊണ്ട് പോകും. അപ്പൊ രാജാവാര, നൊരയും പതയും വെള്ളത്തിന് വഹിച്ചല്ലോ, വെള്ളം നൊരയും പതയും വഹിച്ചതല്ലേ. ഇപ്പോൾ രാജാവാര, നൊര കണ്ടോളേ. കുറച്ച് ക്ഷണികമായ നേരങ്ങൾ നേരം കഴിഞ്ഞാൽ പിന്നീട് അത് ഒറ്റിപ്പോവും, അതിനൊരു വിലയില്ല. വെള്ളം പിന്നെയും പോവും, നൊരക്ക് ഐസില്ല. ഈ നൊരയെ പോലെ ആകരുത്. എന്താ പറഞ്ഞ്? ഈ വലിയ ആളാന്ന് വിചാരിക്കരുത്, നിന്റേത് നൊരയാണ്. നീ ഹക്കീഖത്തിലേക്ക് വരണം, അപ്പോൾ നിനക്ക് കിട്ടിയിരും. വിനയത്തിന്റെ മഹത്വം ഉണ്ടല്ലോ, അതാ മഹത്വം. അള്ളാഹുവിൻ്റെ മുന്നിൽ താഴ്ന്നു നിൽക്കാൻ കഴിയുന്ന അതാണ് എൻ്റെ മഹത്വം, അല്ലാതെ രാജാവായി പോകലല്ല. സത്യത്തിൽ ദശരഥ മഹാരാജാവ് എഴുന്നള്ളെന്ന് തോന്നും നൊര പോണണ്ടാൽ. നിനക്കൊരു പണിയില്ലല്ലോ, നിനക്കെന്താ വലിയ പണിയുണ്ടോ? എന്ത് പണിയാള്? നൊര എങ്ങനെ ഇരുന്നു കൊടുക്കും? വെള്ളം അങ്ങനെ വഹിക്കും, മലവെള്ളം വഹിച്ചു എന്തിനെ? സബദർ റാബിയ, ഉയർന്നു നിൽക്കുന്ന നൊരയെ, ഉയർന്നു നിൽക്കുന്ന നൊരയെ വഹിച്ചു. ആര് വഹിച്ചു? വെള്ളം. വെള്ളം ഉണ്ട്, അത് നിലനിൽക്കും, നൊരയോ? ഉപകാരം ചെയ്യുന്നത് നിലനിൽക്കും. അമ്മാമായും വെള്ളം ഉപകാരത്തിന് വേണ്ടി വന്നത, അത് നിലനിൽക്കും. നീർക്കുമിളയും നീ ഇല്ലാതാകലാണ് ഉപകാരം. അപ്പൊ ജനങ്ങൾക്ക് പഠിക്കാം, നീർക്കുമിള പോലെ ആകരുത്. അപ്പൊ അള്ളാഹുവിൽ മാത്രമാണ് അഭയം. വെറൊന്നും കണക്കാക്കണ്ട, തെറ്റുപറ്റി ഒരു സെക്കൻഡ് നിനക്ക് പ്രശ്നമില്ല. നീ ആരോട് പറഞ്ഞു? റബ്ബെ മാപ്പാക്കണം. ആത്മാർത്ഥമായി പറഞ്ഞു, റബ്ബ് നിന്നെ പൊക്കും. പൊക്കാനും താഴ്ത്താനും റബ്ബിനെ കഴിയൂ. അപ്പോൾ വിഷയത്തിലേക്ക് തിരിച്ചു വരി. അടുത്ത ആഴ്ച വീണ്ടും എന്നെ ബാക്കി പറയാം. അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലുഹു. ഈമാൻ എന്നാൽ ഒന്നുമല്ല, ഒരു സുബറുമല്ല, സുബറൊക്കെ എൻ്റെ പകുതിയാണ്. ഈമാൻ എന്നാൽ എന്താണ്? യഖീനാണ്, ദൃഢമായ ഉറപ്പ്. എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല. വിട്ടോ ഇല്ലേ, എന്താ നോക്കട്ടെ, ഇതൊന്നുമല്ല. എൻ്റെ റബ്ബ് എന്നെ കൈവിട്ടേയില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ രാജാവൊന്നല്ല, ചിലപ്പോൾ കുട്ടിയാവും, ചിലപ്പോൾ രാജാവും. എനിക്ക് സന്തോഷമാണ്, എന്തായാലും സന്തോഷമാണ്. ഇന്നലെ എന്നെ സൈന്യാധിപനാക്കിയപ്പോൾ എനിക്ക് സന്തോഷം, പ്രത്യേകിച്ചൊരു സന്തോഷവും വരാത്തത് കൊണ്ട് ഇന്നെന്നെ സാധാരണപ്പെട്ട ആളിനക്കളക്കാരനാക്കിയപ്പോൾ ദുഃഖവും വന്നില്ല. ഒരു സ്വഹാബി പറഞ്ഞല്ലോ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത്, അതാണ് മുഅ്മിൻ. ഇന്നലെ എന്നെ സൈന്യാധിപനാക്കിയപ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഒന്നുമില്ല, അതെൻ്റെ ഉത്തരവായിട്ടാണ്. പിറ്റേൻ എന്നെ സത്യജ്ഞാനം എന്ന് ഒഴിവാക്കി സാധാരണ സോൾജിയറാക്കി, ഒരു പ്രശ്നമില്ല. എന്തുകൊണ്ട്? ഞാൻ ഇസ്ലാമിക സമൂഹത്തിന് സേവനം ചെയ്യേണ്ട ആളാണ്, അത്രയേ ഉള്ളൂ എനിക്ക്. അതെവിടെയും പണിയെടുക്കും. വിറകെട്ടനോ? നവറകെട്ട, വിറകുണ്ടാക്കിക്കൊണ്ടല്ല. ഈ നാല് പണികളിൽ ഏറ്റവും മോശപ്പെട്ട പണിയതാ? ഒരു വെയിറ്റുള്ള പണി അല്ലേ അറക്കൽ? ഒരു വെയിറ്റാ. പിന്നെ തോല് പൊളിക്കൽ, വേവിക്കൽ, പണ്ടാരിക്കൊക്കെ എന്താ വെയിറ്റ്? അതേ കൂട്ടത്തിൽ ഏറ്റവും എന്താ പറയുക, വിറക് കൊട്ടികളും വെള്ളം കോരികളും. അങ്ങനെയപ്പോ പിന്നെ മോശപ്പെട്ടവർക്ക് പറഞ്ഞ വയലാണ് എന്ത്? വിറക് കൊട്ടി. റസൂലുള്ളതിൽ ഏത് പണിയെടുത്ത്? വിറക് കൊട്ടി. വിറകിയാൻ കൊണ്ടുവരും. ഇതിലെ ഏറ്റവും മോശപ്പെട്ട പണി ആരേറ്റു? മുഅ്മിനായ മനുഷ്യൻ അങ്ങനത്തെ പ്രശ്നമല്ല. മുഅ്മിനെ റബ്ബ് ഏൽപ്പിച്ച് ഒക്കെ ഏൽക്കും. മുഅ്മിന്റെ ഇജ്ജത്ത് അവന്റെ കർമ്മത്തിലല്ല, അവന് ചേർന്ന് നിൽക്കുന്നതാണ്. ആരിലേക്ക്? എന്താകാനും തയ്യാറാണ്, എന്താകാൻ തയ്യാറാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ്. വളരെ ചിന്തിക്കണം, ഇതിനൊക്കെ ചിന്തിക്കണം. ഇതിന്റെ ബാക്കിയാണ് അടുത്ത ക്ലാസ് പറയും. على النبي صلى الله
لا إله إلا الله حسبي ربي جل الله. മറക്കരുത്, ഇന്ന് പഠിച്ച ഹദീത്ത് മറക്കരുത്. അൽ യഖീനു വൽ ഈമാനു കുല്ലു, മറക്കരുത്. ഇമാം മുർത്തള സബീദി തങ്ങൾ തൻ്റെ ഇത്തഹാഫിൽ ഈ ഹദീത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഹാഫിൽ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു തൻ്റെ ദുറുൽ മൻസൂറിലും ഈ ഹദീത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരിയും റളിയല്ലാഹു അൻഹു തൻ്റെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥത്തിലും ഈ ഹദീത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിന്തിക്കണം, അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലു. ഇത് ഇന്നത്തെ ഹദീസാണ്, മറക്കരുത്. അൽ യഖീനു ഹുവൽ ഈമാനു കുല്ലുഹു, ഈമാൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതെന്താണ്? യഖീനാണ്. അൽ ഫാത്തിഹ.